ഹായ്, എല്ലാവർക്കും നമസ്കാരം. UK ബോൺഫെയർ 2025 ആണ് കേട്ടോ. അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. നമ്മൾ ബോൺഫെയർ നൈറ്റ് മട്ടി പിടിച്ചിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞെങ്കിൽ തണുപ്പാണല്ലോ, പുറത്ത് പോകാൻ മടിയായിട്ട് വയ്യാന്ന് പറഞ്ഞിരുന്നായിരുന്നു ഞാനും നെവും. 1 വീക്ക് നമുക്ക് ഹോളിഡേ ആണ്. സോ ഹോളിഡേയ്സിലുള്ള പോലെ തന്നെ നോർമലി ശാലിട്ട ഫുള്ള് ബിസി ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനും എൻ്റെ നെവും കട്ട പോസ്റ്റായിട്ട് വീട്ടിലിരിക്കുന്നു. അപ്പോഴാണ് ഈ ബോൺഫെയർ നൈറ്റ് വന്നത്. എന്തായാലും മിസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. കാരണം നെവിന് അതൊരു എക്സ്പീരിയൻസ് ആണല്ലോ. ഫസ്റ്റ് ടൈമാണ് അവിടെ ഫയർ വർക്ക്സ് ഒക്കെ കാണുന്നത്. സോ അവൾക്ക് ഒരു അടിപൊളി കാഴ്ചയായിരിക്കും എന്നാണ് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. ഒട്ടും വൈകിയില്ല. ബീച്ച് സൈഡ് വീടായാലുള്ളൊരു ഗുണം ഇതാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. നമ്മൾ അവിടെ നിന്ന് പ്രൊമനേഡിൽ നിന്ന് ഫുൾ വ്യൂ. ന്യൂ ഇയറിനൊക്കെ ഇവിടെ വന്നാൽ അടിപൊളിയായിരിക്കും എന്നുള്ള 100% ഷുവറാണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ന്യൂ ഇയറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അടിപൊളിയാണ്, കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണക്കാഴ്ച എന്നൊക്കെ പറയില്ലേ, ആ ഒരു മോഡായിരുന്നു ഇന്നലെ. സൂപ്പറായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. കുട്ടീനും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. കാരണം അവൾക്ക് ഇത് ആ സൗണ്ട് പേടി അങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ അടിപൊളിയായിട്ട് അത് ഫുൾ എൻജോയ് ചെയ്തിരുന്നു. അവിടെ തിരിച്ചു പോരാൻ കുറച്ച് കഷ്ടപ്പെട്ടു ഞങ്ങൾ. അവിടെ പോരുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ കുറച്ച് കുട്ടികളൊക്കെ കളിക്കാനൊക്കെ ആയിട്ട് ആ സമയത്ത് എല്ലാ ഫാമിലീസൊക്കെ ഒരുപാട് പേരുടെ പ്രൊമനേഡിലുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് കുറച്ച് നേരം അവൾ സ്പെൻഡ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മടിയായിരുന്നു. പക്ഷെ നല്ലൊരു നൈറ്റ്, നല്ലൊരു ഡേ